നിന്റെ അടയാത്ത കണ്ണുകളിലെ പൊള്ളുന്ന തിളക്കത്തിൽ അറിയാതെ തുളുമ്പുന്ന നീർമണിത്തുള്ളികൾ, പോയ വസന്തത്തിന്റെ നീറും ഓർമ്മകളും. ചലിക്കാത്ത ചുണ്ടിലുതിരും പുഞ്ചിരിയാൽ മറക്കാൻ നോക്കുന്നതെന്താണു നീ? അണപൊട്ടാൻ കൊതിക്കുന്ന ദുഃഖസാഗരമോ, പെയ്തൊടിയാൻ വെമ്പുന്ന കാർമേഘങ്ങളോ? ഉത്തരം തേടുന്നു ഞാനിന്നും നിന്റെ കൃത്യനന്യമായതെന്തേ? നിഴലോ നിലാവോ എന്നറിയില്ലെങ്കിലും നിനക്കായിതാ ഇത്തിരി സ്നേഹത്തിനക്ഷരങ്ങൾ. മേഘങ്ങളുടെ നുരച്ചാർത്തുകളിൽ, കൊടുങ്കാറ്റിന്റെ വിയർപ്പു തുള്ളികളിൽ, നിറം മങ്ങിയ കനത്ത മഴയിൽ ഞാൻ നിന്റെ പേരെഴുതുന്നു നതാഷ, എന്റെ പ്രിയ കൂട്ടുകാരി. നിന്റെ കണ്ണുകൾ എന്റെ ഹൃദയത്തിലെ മുള്ളുകളാണ്. അവയെന്നെ കീറിമുറിക്കും. എങ്കിലും ഏകാഗിയായ സുഹൃത്തെ, എന്തായിരുന്നു നിന്റെ കണ്ണുനീരിന്റെ സമസ്യ? ജീവിത ദർശനത്തിനു നേരെ എന്റെ ആത്മാർത്ഥത ഏറ്റവും നിഷ്കളങ്കമായിരുന്നു. നീ എനിക്ക് കിട്ടിയ ഒടുവിലത്തെ സുഹൃത്താണ്. നിന്റെ സ്വാധീനം എന്നെ വല്ലാതെ ഉലച്ചുകൊണ്ടിരുന്നു. അത്ഭുതങ്ങളുടെ ജാലകത്തിൽ, ശ്രദ്ധാലുക്കളായ അധരങ്ങളിൽ, നിന്റെ മൗനത്തിനും ഏറെ മീതെ ഞാൻ നിന്നെ കാണുന്നു, എന്റെ പ്രിയ സുഹൃത്തായി. സ്നേഹത്തിന്റെ പുതിയൊരാകാശം നിന്റെ വാക്കിലും നോക്കിലും ഞാൻ കണ്ടു. എങ്കിലും ഒന്നു മാത്രമാണ് എൻ്റെ ദുഃഖം. നിന്നെ എന്ന പോലെ എല്ലാറ്റിനോടുമുള്ള മഹാസ്നേഹം എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പിന്തുടരുന്ന മരണത്തിന്റെ കാലൊച്ച നിന്നെ തനിച്ചാക്കുന്നത് പോലെ. ഇപ്പോൾ ജീവിക്കുക ഒരുതരം തന്ത്രമാണ്. വേദനയുടെ കണ്ണുനീരകറ്റാൻ കാറ്റുകൾ പോലും പരാജയപ്പെടുന്നു. സ്നേഹിക്കുന്നവർ പോലും മറന്നുപോകുന്നു. എനിക്ക് നഷ്ടപ്പെട്ടത് അവർക്ക് കിട്ടട്ടെ. ഞാൻ ഇപ്പോഴും എൻ്റെ സുഖദുഃഖങ്ങളുടെ രാജാവാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ പോരാട്ടം ജീവിതത്തിനു വേണ്ടിയാണ്. അതിൻ്റെ ജയപരാജയങ്ങളിൽ പതറാതെ തളരാതെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നുകൊണ്ടേയിരിക്കും. നിനക്ക് വേണമെങ്കിൽ എൻ്റെ കാൽപ്പാടുകൾക്കൊപ്പം നടക്കാം. അല്ല എങ്കിൽ നിന്റെ പേരെന്നും മറക്കാതെ ഞാൻ നടന്നു നീങ്ങാം. നതാഷ, എന്റെ പ്രിയ സുഹൃത്ത്, അമാവാസിയിൽ ഒരു പൗർണമി.